Welcome to my new videos, budgeting. A budget is prepared to have effective utilization of a fund and for the realization of objectives as effectively as possible. It is a plan quantified in a monetary terms, prepared and approved prior of to a defined period of times, usually showing planned income to be generated and or expenditures. A budget is a statement where we can see that the expenditure of projects and allocation of a fund to various activities, etc. It expressed in a monetary terms, but it can also contain physical units. It is prepared to pre-definite period of times. It is a tool of control as it represents action which can be shaped according to will to suit conditions which may or may not happen. A budget fixes a target in terms of rupee or quantities against which the actual performance is measured. A budget can therefore be taken as a document which is closely related to both the management function as well as accounting functions of an organization. Let's say type of budget. One, sales budget. Second, cash budget. Third, forced production budget, fixed budget and flexible budget. The first, sales budget is the most important budget and of primary importance. It forms the basis on which all other budgets are built up. So this budget is forecast of quantity and value of sales to be achieved in a budgeted period. The sales manager should be made directly responsible for the preparation and execution of the budget. The sales budget may be prepared according to products, service, territories, type of customers, salesman, etc. Here the sales budget should include an estimate of selling and distribution cost in addition to an estimate of the total proceeds. The sales budget includes selling and distribution cost budget. It is prepared by sales manager. The examples of a sales budget, the question. A manufacturing company submit the following figures of a product X for the first quarter of 2006. Sales in a unit, January 50,000, February 40,000, March 60,000, selling price per unit 100, target of first quarter 2007, sales quantity increase 20%, sales price increase 10%, prepare sales budget for the first quarter of 2007. Sales budget ennu parayunnathu oru nichitha period inullile ethra sales nadathan pattum, ethra sales ethra പ്രോഡക്റ്റുകൾ എത്ര വിൽക്കാൻ പറ്റും എന്നുള്ളതാണ് സെയിൽസ് ബഡ്ജറ്റിലൂടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ സെയിൽസ് ബഡ്ജറ്റിൻ്റെ ഒരു എക്സാമ്പിളാണ് തന്നിരിക്കുന്നത്. ഇവിടെ സെയിൽസ് ക്വാളിറ്റി ഇൻക്രീസ്ഡ് 20%, സെയിൽസ് പ്രൈസ് 10% ആണുള്ളത്. അപ്പോൾ ജനുവരിയിൽ നമ്മൾ ക്വാർട്ടറിലാണ്, 3 മാസത്തെയാണ് സെയിൽസ് ബഡ്ജറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജനുവരിയിൽ 50,000 രൂപയാണ്. ഈ 50,000 രൂപയിൽ 20% ഇൻക്രീസാണ് ജനുവരിയിൽ. അപ്പോൾ 50,000 x 20% 10. അപ്പോൾ 50,000 x 10,000 60,000 രൂപ. അതുപോലെ ഫെബ്രുവരിയിൽ 40,000 x 20% എന്ന് പറയുന്നത് 8,000. അപ്പോൾ 48,000. മാർച്ചിൽ 60,000 x 20% എന്ന് പറയുന്നത് 60,000 + 12,000 72,000. അപ്പോൾ യൂണിറ്റ്സ് 180,000 യൂണിറ്റ്സ് ആണ് വിൽക്കേണ്ടത്. ഇവിടെ പ്രൈസ് പെർ യൂണിറ്റ്, പ്രൈസ് സെല്ലിംഗ് പ്രൈസ് പെർ യൂണിറ്റ്, ഒരു യൂണിറ്റിന് 100 രൂപ വെച്ച് വിൽക്കേണ്ടത്. അപ്പോൾ 100 രൂപ ആണ് സെല്ലിംഗ് പ്രൈസ് പെർ യൂണിറ്റ്. അപ്പോൾ 10% ആണ് സെല്ലിംഗ് പ്രൈസ് ഇൻക്രീസ് ചെയ്യിക്കേണ്ടത്. അപ്പോൾ 110 110 110. അപ്പോൾ 16 × 110 660,000. 48,000 × 110 52,000. 52,000.
72,000 ഇൻറ്റു 110 79,20,000 ടോട്ടൽ എന്ന് പറയുന്നത് 1,98,00,000 രൂപ. മൂന്ന് ക്വാർട്ടർലി ഇയറിൽ ഒരു 3 മാസത്തിനുള്ളിൽ 180,000 യൂണിറ്റ് 110 രൂപ വെച്ച് 1,98,00,000 രൂപയുടെ സെയിൽസ് നടത്തണമെന്നാണ് ഈ ബജറ്റിൽ ഉദ്ദേശിക്കുന്നത്, സെയിൽസ് ബജറ്റിൽ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് ക്യാഷ് ബജറ്റ്. ദ ക്യാഷ് ബജറ്റ് ഗീവ്സ് ആൻ എസ്റ്റിമേറ്റ് ഓഫ് ആൻറ്റിസിപ്പേറ്റഡ് റിസീപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് ഓഫ് ക്യാഷ് ഡ്യൂറിങ് ഇൻ ദ പീരീഡ്. ക്യാഷ് ബജറ്റ് മേക്സ് എ പ്രൊവിഷൻ ഫോർ മിനിമം ക്യാഷ് ബാലൻസ് വിച്ച് വിൽ ബി അവൈലബിൾ അറ്റ് ആൾ ടൈംസ്. ദിസ് ബജറ്റ് ഈസ് പ്രിപ്പയർഡ് ബൈ ദ ചീഫ് അക്കൗണ്ടൻറ്റ് ഓഫ് ദി എയർലൈൻസ് ഫോർ ദ മാനേജ്മെൻറ്റ്. എവറി ഫാക്ടേഴ്സ് വിച്ച് അഫക്റ്റ് ദ റിസീപ്റ്റ് ആൻഡ് പേയ്മെൻറ്റ് ഓഫ് എ ക്യാഷ് ഈസ് ടേക്കിൻ ടു അക്കൗണ്ട് ഇൻ ദ പ്രിപ്പറേഷൻ ഓഫ് ദിസ് ബജറ്റ്. ഒരു നിശ്ചിത കാലത്തിനുള്ളിൽ എത്ര രൂപയാണ് റിസീപ്റ്റ് ആയിട്ടും എത്ര രൂപയാണ് പേയ്മെൻറ്റ് ഓഫ് ക്യാഷും ഉണ്ടാവുക എന്നുള്ളതാണ് ക്യാഷ് ബഡ്ജറ്റിൽ കാണിക്കാൻ പറ്റുള്ളൂ. അത് പ്രിപ്പയർ ചെയ്യുന്നത് ചീഫ് അക്കൗണ്ടൻ്റ് ആണ്. ഫ്രം ദ ഫോളോയിങ് ഇൻഫോർമേഷൻ സപ്ലൈഡ് ബൈ ബ്രൈറ്റ് ലിമിറ്റഡ് പ്രിപ്പയർ എ ക്യാഷ് ബഡ്ജറ്റ് ഫ്രം 1st 9 2006 ടു 31st ഡിസംബർ 2006. ഹിയർ ദ മന്ത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ. ക്രെഡിറ്റ് പർച്ചേസ്, ക്രെഡിറ്റ് സെയിൽസ്, വേജ്, സെല്ലിംഗ് എക്സ്പെൻസ്, ഓവർ ഹെഡ്. ക്രെഡിറ്റ് പർച്ചേസ് 55,000, 92,000, 1,00,000, 1,20,000, 90,000, 98,000, 1,60,000. ക്രെഡിറ്റ് സെയിൽ 1,85,000, 2,10,000, 2,45,000, 1,78,000, 1,82,000. വേജ് 32,000, 37,000, 42,000, 49,000, 35,000, 36,000. സെല്ലിംഗ് എക്സ്പെൻസ് 8,000, 9,500, 10,500, 12,500, 8,900 and 9,000. ഓവർ ഹെഡ് 10,000, 11,500, 13,000, 14,500, 10,500, 11,000. Additional information is also provided. Expected cash balance on 1st September 10,500. Period of credit sales allowed to debtors 1 month. Period of credit allowed by creditors 1 month. Lacking payment of wage, selling expenditure and overhead 1 month. And expenditure on machinery worth 50,000 is payable in October. Expected cash sales per month 15,000 each. നമ്മളോട് ക്യാഷ് ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ക്യാഷ് ബഡ്ജറ്റ് 1st 2002 to 31st December 2006. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള ക്യാഷ് ബഡ്ജറ്റാണ് നമ്മളോട് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ക്യാഷ് എത്രയാണ് ബാലൻസ് ഉള്ളത് എന്ന് നമ്മൾ നോക്കണം. ആദ്യം തന്നെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്യാഷ് ബാലൻസ് നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ തന്നിട്ടുണ്ട്, 10,500 രൂപ. ആദ്യം ബാലൻസിൽ നിന്നാണ് തുടങ്ങേണ്ടത്, ക്യാഷ് ബാലൻസിൽ നിന്ന്. അപ്പോൾ എക്സ്പെക്റ്റഡ് ക്യാഷ് ബാലൻസ് സെപ്റ്റംബറിൽ 10,500 രൂപയാണ്. നമുക്ക് ഓരോ റിസീപ്റ്റ്, ഓരോ ഏണിങ്സ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ക്യാഷ് സെയിൽസ്, ക്യാഷ് സെയിൽസ് ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് എക്സ്പെക്റ്റഡ് ക്യാഷ് സെയിൽസ് പെർ മന്ത് ഓരോ മന്തിലും 15,000 രൂപ വെച്ചാണ് പറയുന്നത്. അപ്പോൾ ക്യാഷ് സെയിൽസ് 15,000 രൂപ എന്ന് എഴുതുക. ഇനി രണ്ട് തരത്തിലുള്ള സെയിൽസുകൾ ഉണ്ടാവാം, ക്യാഷ് സെയിലും അതുപോലെ തന്നെ ക്രെഡിറ്റ് സെയിൽസും. കടത്തിന് നമുക്ക് വിൽക്കാം. കടത്തിന് വിൽക്കുമ്പോൾ നമുക്ക് ക്യാഷ് തരാനുള്ള ആളുകളെയാണ് ഡെപ്റ്റേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്രെഡിറ്റ് സെയിൽസ് നടത്തിയിട്ട് ഡെപ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് കിട്ടാനായിട്ട് 2 മാസം എടുക്കുമെന്നാണ് ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പീരീഡ് ഓഫ് ക്രെഡിറ്റ് അലൗഡ് ടു ഡെപ്റ്റേഴ്സിന് 2 മന്ത്സ് ആണ്. 2 മാസം അലോ ചെയ്തിട്ടുണ്ട് ക്യാഷ്, ക്രെഡിറ്റ് സെയിൽ നടന്നാൽ 2 മാസം കഴിഞ്ഞിട്ട് സെയിൽസിൻ്റെ എമൗണ്ട് തന്നാൽ മതി എന്നാണ് ക്വസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കാം. ഇവിടെ ജൂലൈയിൽ നടന്നിരിക്കുന്ന ക്രെഡിറ്റ് സെയിൽസ് എന്ന് പറയുന്നത് 160,000 രൂപയാണ്. അത് 2 മാസം കഴിഞ്ഞാണ് കിട്ടുക. അപ്പോൾ ജൂലൈയിൽ നടന്ന ക്രെഡിറ്റ് സെയിൽസിൻ്റെ എമൗണ്ട് നമ്മൾ സെപ്റ്റംബർ മാസത്തിലാണ് കിട്ടുക. ഓഗസ്റ്റ് മാസത്തിൽ നടന്ന സെയിൽസിൻ്റെ ക്രെഡിറ്റ് സെയിൽസിൻ്റെ എമൗണ്ട് ഒക്ടോബറിലാണ് കിട്ടുക. സെപ്റ്റംബർ മാസത്തിൽ നടന്ന ക്രെഡിറ്റ് സെയിൽസ് നവംബറിൽ കിട്ടും.
ഒക്ടോബർ മാസത്തിൽ നിന്നാണ് ക്രെഡിറ്റ് സെയിൽസ് ഡിസംബറിൽ കിട്ടും. ഇങ്ങനെയാണ് ക്വസ്റ്റ്യനകത്ത് പറഞ്ഞിരിക്കുന്നത്. പീരീഡ് ഓഫ് ക്രെഡിറ്റ് അലൗഡ് ടു ഡെബ്റ്റേഴ്സ് 2 മന്ത്സ്. ഇപ്പം ഡെബ്റ്റേഴ്സ് 2 മന്ത്സ് പീരീഡ് ക്രെഡിറ്റ് സെയിൽസ് എന്ന് പറയുന്നത് 160,000 രൂപയാണ്. ഇത് ജൂലൈയിൽ നടന്ന ക്രെഡിറ്റ് സെയിൽസിൻ്റെ എമൗണ്ട് നമുക്ക് സെപ്റ്റംബറിലാണ് കിട്ടുക. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 2 മാസം. അപ്പോൾ 1,60,000 ടോട്ടൽ ചെയ്യുക, ഈ കോളം ടോട്ടൽ ചെയ്യുക. അപ്പോൾ 185,500 രൂപ കിട്ടും. ഇനി എന്തൊക്കെയാണ് പേയ്മെൻറ്റ്, ചിലവായത് എന്തൊക്കെയാണ്? ഇതിവിടെ കിട്ടിയതാണ്, ഇവിടെ ചിലവായത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. നമ്മൾ ക്യാഷ് പർച്ചേസും നടത്തും, അതുപോലെ ക്രെഡിറ്റ് പർച്ചേസും നടത്തും. ക്യാഷിന് നമ്മൾ പർച്ചേസ് ചെയ്യും, അതുപോലെ ക്രെഡിറ്റിനും കടത്തിനും നമ്മൾ സാധനം വാങ്ങിക്കും. അപ്പോൾ കടത്തിന് നമ്മൾ സാധനം വാങ്ങിച്ചാൽ നമ്മൾ വാങ്ങിച്ച എമൗണ്ട് തിരിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അവരെ പറയുന്ന പേരാണ് ക്രെഡിറ്റേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഒരു കടം വാങ്ങിച്ച് വാങ്ങിച്ച എമൗണ്ട് തിരിച്ചു കൊടുക്കേണ്ട ആളുകളെയാണ് ക്രെഡിറ്റേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ കടം വാങ്ങിക്കുന്ന ആളുകളാണ് ക്രെഡിറ്റേഴ്സ് എന്ന് പറയുന്നത്. ക്രെഡിറ്റേഴ്സ് പീരീഡ് ഓഫ് ക്രെഡിറ്റ് അലൗഡ് ബൈ ക്രെഡിറ്റേഴ്സ് 1 മന്ത്. 1 മന്ത് ഇപ്പോൾ ഇന്ന് വാങ്ങിച്ച ക്രെഡിറ്റ് പർച്ചേസിൻ്റെ, കടം വാങ്ങിച്ചതിൻ്റെ പൈസ 1 മാസം കഴിഞ്ഞ് തിരിച്ചു കൊടുത്താൽ മതി എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യാൻ നോക്കാം. ഇപ്പോൾ ജൂലൈയിൽ ക്രെഡിറ്റ് പർച്ചേസ് നടത്തിയ 85,000 രൂപ ഓഗസ്റ്റിലാണ് കൊടുക്കുള്ളൂ. അതുപോലെ ഓഗസ്റ്റിൽ നടത്തിയ 92,000 രൂപ സെപ്റ്റംബറിൽ കൊടുക്കുള്ളൂ. സെപ്റ്റംബർ നടത്തിയ 100,000 രൂപ ഒക്ടോബറിൽ കൊടുക്കുള്ളൂ. ഒക്ടോബർ നടത്തിയ എമൗണ്ട് നവംബറിലും, നവംബറിൽ നടത്തിയ ക്രെഡിറ്റ് പർച്ചേസിൻ്റെ എമൗണ്ട് നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുക, ക്രെഡിറ്റേഴ്സിന് പേയ്മെൻറ്റ് കൊടുക്കുക ഡിസംബറിലായിരിക്കും. അപ്പോൾ ക്രെഡിറ്റ് പർച്ചേസ് ഓഗസ്റ്റിൽ നടത്തിയ 92,000 രൂപയുടെ കടത്തിന് വാങ്ങിച്ച റോ മെറ്റീരിയലിൻ്റെ ക്യാഷ് നമ്മൾ കൊടുക്കുക സെപ്റ്റംബറിലായിരിക്കും. അപ്പോൾ സെപ്റ്റംബറിലെ പേയ്മെൻ്റ് എന്ന് പറയുന്നത്, ക്രെഡിറ്റ് പർച്ചേസ് എന്ന് പറയുന്നത് 92,000 രൂപയാണ്. അതാണ് ക്രെഡിറ്റ് പർച്ചേസ് 92,000 വന്നത്. അടുത്ത എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ വേജ് ആണ്. വേജ് അവർ വർക്കേഴ്സിനുള്ള കൂലി, അതാ വേജ്. വേജ് പ്രീവിയസ് മന്ത്സ് വേജ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ ക്വസ്റ്റ്യനകത്ത് പറയാം, ലാക്ക് ഇൻ പേയ്മെൻറ്റ് ഓഫ് വേജ്, സെല്ലിങ് എക്സ്പെൻസ് ആൻഡ് ഓവർ ഹെഡ് 1 മന്താണ്. 1 മന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വേജ് കൊടുക്കുകയുള്ളൂ. അതായത് ഇവിടെ വേജ് ജൂലൈത്തെ വേജ് ഓഗസ്റ്റിലും, ഓഗസ്റ്റിലെ വേജ് സെപ്റ്റംബറിലും, സെപ്റ്റംബറിലെ വേജ് ഒക്ടോബറിലും, ഒക്ടോബറിലെ വേജ് നവംബറിലും, നവംബറിലെ വേജ് ഡിസംബറിലാണ് കൊടുക്കുക. അപ്പോൾ ഓഗസ്റ്റിലെ 37,000 രൂപ വേജ് സെപ്റ്റംബർ മാസത്തിലാണ് കൊടുക്കുക. അപ്പോൾ 35,000 എന്നത് ഇവിടെ വേജ് 1 മന്ത് പ്രിയർ ആണ്, 1 മന്ത് ആണ്, കഴിഞ്ഞ മാസത്തെ വേജ് ആണ് ഈ മാസം കൊടുക്കുക. അപ്പോൾ 37,000 രൂപ എത്തും. സെല്ലിങ് എക്സ്പെൻസും അതുപോലെ തന്നെ ഓവർ ഹെഡ് എക്സ്പെൻസും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ 9,500 സെപ്റ്റംബർ മാസത്തിലാണ് കൊടുക്കുക. അതുകൊണ്ട് സെല്ലിങ് എക്സ്പെൻസ് 9,500 വരാൻ കാരണം. ഇനി ഓവർ ഹെഡ് 11,500. ഓവർ ഹെഡ് 11,500 വരാൻ കാരണം 11,500 രൂപ ഓഗസ്റ്റിലെ ഓവർ ഹെഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത് സെപ്റ്റംബറിലാണ് കൊടുക്കുക, സെപ്റ്റംബറിലാണ് കൊടുക്കുക. അതുകൊണ്ടാണ് അവിടെ 11,500 രൂപ വരാൻ കാരണം. ക്വസ്റ്റ്യനകത്ത് പിന്നെ എക്സ്പെൻഡിച്ചർ ഓൺ മെഷീനറി, മെഷീനറിന് മുകളിലുണ്ടാകുന്ന ചിലവ് എന്ന് പറയുന്നത് 50,000 രൂപ കൊടുക്കുന്നത് ഒക്ടോബറിലാണ്, സെപ്റ്റംബറിലല്ല. അത് ഒക്ടോബറിൽ വരുമ്പോൾ നമുക്ക് കാണിച്ചാൽ മതി 50,000 രൂപ. അപ്പോൾ ടോട്ടൽ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് 92,000, 35,000, 9,500, 11,500, 150,000 രൂപ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ ക്യാഷ് ടോട്ടൽ 185,500 രൂപയും പേയ്മെൻറ്റ് നടത്തിയത് 150,000 രൂപയും ബാക്കിയുള്ള എമൗണ്ട് എ മൈനസ് ബി എന്ന് പറയുന്നത് 35,500 രൂപയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതാണ് ഈ മാസത്തെ ക്ലോസിങ് എമൗണ്ട് എന്ന് പറയുന്നത്, 35,500 രൂപ. ഈ മാസത്തെ ക്ലോസിങ് എമൗണ്ട് എന്ന് പറയുന്നത് അടുത്ത മാസത്തെ ഓപ്പണിങ് എമൗണ്ട് ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ ഓപ്പണിങ് എമൗണ്ട് 35,500 രൂപ എഴുതി. ഈ നമ്മൾ ഇതുപോലെ റിസീപ്റ്റ് ക്യാഷ് സെയിൽസ് നിങ്ങളോട് പറഞ്ഞു, 15,000 ആണ് ഈച്ച് ആണ്, 15,000. ഡെബ്റ്റേഴ്സ് 2 മന്ത്സ് പീരിയഡ് പിയർ ക്രെഡിറ്റ് സെയിൽസ് നടത്തിയത് ഓഗസ്റ്റിൽ നടത്തിയ 185,000 എമൗണ്ട് നമ്മൾ ഒക്ടോബർ മാസത്തിലാണ് കിട്ടുക.
അതുകൊണ്ടാണ് ഇവിടെ 185,000 വന്നത്. ടോട്ടൽ 2,35,500 രൂപ നമ്മൾ പേയ്മെൻ്റ് ആണ്, ക്രെഡിറ്റേഴ്സിൻ്റെ പേയ്മെൻ്റ്, ക്രെഡിറ്റ് പർച്ചേസ് നടത്തിയ പേയ്മെൻറ്റ് 1,00,000 വന്നു. അതുപോലെ വേജ് നമ്മൾ പറഞ്ഞ പോലെ 42,000, സെല്ലിങ് എക്സ്പെൻസ് 10,500, ഓവർ ഹെഡ് 13,000. ഇവിടെ മെഷീനറി 50,000 രൂപ, എക്സ്പെൻഡിച്ചർ ഓൺ മെഷീനറി 50,000. ഇത്രയാണ് നമുക്ക് കിട്ടിയ പേയ്മെൻറ്റിൻ്റെ ടോട്ടൽ എന്ന് പറയുന്നത് 2,15,500 രൂപ. ഈ കിട്ടിയ എമൗണ്ടിൽ നിന്ന് ഇത് മൈനസ് ചെയ്ത 20,000 കിട്ടും. ഒക്ടോബറിലെ ക്ലോസിംഗ് ബാലൻസ് ആയിരിക്കും നവംബറിലെ ഓപ്പണിംഗ് ബാലൻസ് 20,000. ഇനി അതുപോലെ തന്നെ ക്യാഷ് സെയിൽസ്, ക്യാഷ് സെയിൽസ് നവംബറിൽ 15,000 രൂപയാണ് ഈച്ചാണ്. അതുപോലെ ഡെപ്റ്റേഴ്സ്, ക്രെഡിറ്റ് സെയിൽ നടന്നിട്ട് ഡെപ്റ്റർ കയ്യിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് എന്നുള്ളത് 210,000 രൂപയാണ്. ഇവിടെ സെപ്റ്റംബറിൽ നടത്തിയ ക്രെഡിറ്റ് സെയിൽസിന് 210,000 രൂപ നമുക്ക് നവംബറിലാണ് കിട്ടുക. അതുകൊണ്ടാണ് ഇവിടെ 210,000 വരാൻ കാരണം. ഇത് ടോട്ടൽ ചെയ്യുക, 245,000 രൂപ കിട്ടും. ഇനി പേയ്മെൻറ്റ് പേയ്മെൻറ്റ് എന്തൊക്കെയാണ് നോക്കാം. അതുപോലെ തന്നെ ക്രെഡിറ്റ് പർച്ചേസ് എന്ന് പറയുന്നത് 120,000 രൂപയാണ്. ഒക്ടോബറിൽ നടത്തിയ ക്രെഡിറ്റ് പർച്ചേസിന് എമൗണ്ട് കൊടുക്കുക നമ്മൾ നവംബർ മാസത്തിലാണ്. അതുകൊണ്ടാണ് അവിടെ 120,000 രൂപ വന്നത്. അതുപോലെ വേജും സെല്ലിങ് എക്സ്പെൻസും ഓവർഹെഡ് എക്സ്പെൻസും ഒരു മാസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. നവംബർ മാസത്തിലെ വേജ് എന്ന് പറയുന്നത് ഒക്ടോബർ മാസത്തിലെ വേജാണ് നവംബർ മാസത്തിൽ കൊടുക്കുക. അപ്പോൾ 49,000, 12,500 സെല്ലിങ് എക്സ്പെൻസ്, ഓവർഹെഡ് 14,500. അതുകൊണ്ടാണ് 49,000, 12,500, 14,500. ഇത് ടോട്ടൽ ചെയ്യുക, 196,000 രൂപ കിട്ടും. അത് ഈ എമൗണ്ടിൽ നിന്ന് ഈ എമൗണ്ട് മൈനസ് ചെയ്യുമ്പോൾ 49,000 രൂപ കിട്ടും. അതായത് ക്യാഷ് റിസീപ്റ്റിൽ നിന്ന് പേയ്മെൻറ്റ് മൈനസ് ചെയ്യുക, 49,000 കിട്ടും. നവംബർ മാസത്തിലെ ക്ലോസിംഗ് ബാലൻസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ക്ലോസിംഗ് ബാലൻസ് ആയിരിക്കും ഡിസംബർ മാസത്തിലെ ഓപ്പണിംഗ് ആയിട്ട് കാണുക. കഴിഞ്ഞ മാസത്തെ ക്ലോസിംഗ് ഈ മാസത്തെ ഓപ്പണിംഗ് ആയിട്ട് കാണുന്നു കാണിക്കണം. 49,000 രൂപ ക്യാഷ് സെയിൽസ്, 15,000 ആണ് എല്ലാ മാസത്തിലും. ഇനി ഡെപ്റ്റേഴ്സ് എന്ന് പറയുന്നത് 2 മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഡെപ്റ്റർ കയ്യിൽ നിന്ന് ക്യാഷ് ലഭിക്കുന്നത്. അതായത് ഒക്ടോബർ മാസത്തിൽ നടത്തിയ ക്രെഡിറ്റ് സെയിൽസിൻ്റെ ഒക്ടോബറിൽ നടത്തിയ സെയിൽസിൻ്റെ ക്രെഡിറ്റ് കടത്തിന് സാധനം വിറ്റതിൻ്റെ ക്യാഷ് നമുക്ക് കിട്ടുക ഡിസംബറിലാണ്. അതുകൊണ്ടാണ് അവിടെ 245,000 വരാൻ കാരണം. ഇപ്പോൾ 3,09,000 കിട്ടും. ഇതിൽ നിന്ന് പേയ്മെൻറ്റ് നമുക്ക് മൈനസ് ചെയ്യണം. പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ക്രെഡിറ്റ് പർച്ചേസ് കടത്തിന് സാധനം വാങ്ങിച്ച റോ മെറ്റീരിയൽസ് വാങ്ങിച്ചത് 90,000, വേജ് 35,000, സെല്ലിങ് എക്സ്പെൻസ് 8,900, ഓവർ ഹെഡ് 10,500. അപ്പോൾ ടോട്ടൽ എന്ന് പറയുന്നത് 144,400. ഈ 3,09,000 നിന്ന് 144,400 മൈനസ് ചെയ്ത് 164,600 രൂപ കിട്ടും. നവംബറിൽ വേജ് കൊടുക്കുന്നത് 35,000 ആണ്, നമുക്ക് മനസ്സിലാകുന്നു വിചാരിക്കും 35,000 ആണ്. സെല്ലിങ് എക്സ്പെൻസ് 8,900 ആണ്, 10,500 ആണ്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന എമൗണ്ട്. ഓരോ കഴിഞ്ഞ മാസത്തെ എക്സ്പെൻസുകളെല്ലാം ഈ മാസത്താണ് കൊടുക്കുക. അതായത് നവംബറിലെ വേജും സെല്ലിങ് എക്സ്പെൻസും ഓവർഹെഡും ഒക്കെ ഈ ഡിസംബർ മാസത്തിലാണ് കൊടുക്കുക. ഇവിടെ മെഷീനറി ഇല്ല, മെഷീനറി ഒക്ടോബർ മാസത്തിൽ മാത്രമാണ് എക്സ്പെൻഡിച്ചർ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഇവിടെ ഇല്ല. അതുകൊണ്ട് പേയ്മെൻറ്റ് എന്ന് പറയുന്ന ടോട്ടൽ 144,400 3,09,000 മൈനസ് ചെയ്തിട്ട് 164,600 രൂപ കിട്ടി. ഇനി ഇതിൻ്റെ എല്ലാം ടോട്ടലാണ് ഇവിടെ എഴുതുന്നത്. ഈ ടോട്ടല്, ഈ ഡെപ്റ്റേഴ്സിൻ്റെ ടോട്ടല്, ഈ ടോട്ടലിൻ്റെ ടോട്ടല്, അതുപോലെ ക്രെഡിറ്റ് പർച്ചേസിൻ്റെ ടോട്ടല്, വേജിൻ്റെ ടോട്ടല്, സെല്ലിങ് എക്സ്പെൻസിൻ്റെ ടോട്ടല്, ഓവർ ഹെഡിൻ്റെ ടോട്ടല്, മെഷീനറിക്ക് ഉണ്ടായ എക്സ്പെൻഡിച്ചർ മെഷീനറിക്ക് 50,000, ടോട്ടൽ ബി എന്ന് പറയുന്നതിൻ്റെ ടോട്ടൽ, ഈ കോളം പ്ലസ് ഇത് പ്ലസ് ഈ എമൗണ്ട്
ക്യാഷ് ബാലൻസ് എന്ന് പറയുന്നത് ആണ് കയ്യിലുണ്ടായിരുന്ന ക്യാഷ് ബാലൻസ് 269,600 ആണ്. അപ്പോൾ ക്യാഷ് ബഡ്ജറ്റിൽ ക്യാഷ് ബാലൻസ് എന്ന് പറയുന്നത് 269,600 രൂപയാണ്. നെക്സ്റ്റ് പ്രൊഡക്ഷൻ ബഡ്ജറ്റ്. പ്രൊഡക്ഷൻ ബഡ്ജറ്റ് ഈസ് എ ഫോർകാസ്റ്റ് ഓഫ് ടോട്ടൽ ഔട്ട്പുട്ട് ഓഫ് ദി ഹോൾ ഓർഗനൈസേഷൻ ബ്രോക്കൺ ഡൗൺ ഇൻ ടു എസ്റ്റിമേറ്റ് ഓഫ് ഔട്ട്പുട്ട് ഓഫ് ഈച്ച് ടൈപ്പ് ഓഫ് പ്രോഡക്റ്റ് വിത്ത് ഷെഡ്യൂളിംഗ് ഓഫ് ഓപ്പറേഷൻ ടു ബി പെർഫോംഡ് ആൻഡ് എ ഫോർകാസ്റ്റ് ഓഫ് ദി ക്ലോസിംഗ് ഫിനിഷ്ഡ് സ്റ്റോക്ക്. ദ വർക്ക് മാനേജർ ഈസ് റെസ്പോൺസിബിൾ ഫോർ ദ ടോട്ടൽ പ്രൊഡക്ഷൻ ബഡ്ജറ്റ് ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് മാനേജർ ആർ റെസ്പോൺസിബിൾ ഫോർ ദ ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊഡക്ഷൻ ബഡ്ജറ്റ്. ഒരു നിശ്ചിത കാലത്തിനുള്ളിൽ എത്ര പ്രൊഡക്ഷനാണ് വേണ്ടത് എന്നുള്ള എസ്റ്റിമേറ്റ് ചെയ്യാനാണ് പ്രൊഡക്ഷൻ ബഡ്ജറ്റ് സാധാരണയായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്യുന്നത് വർക്ക് മാനേജറാണ്. അത് ടോട്ടലായിട്ടുള്ള എത്രയാണോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊഡക്ഷൻ എത്രയാണോ വേണ്ടത് എത്ര ഒരു നിശ്ചിത ഒരു ഡെഫിനിറ്റ് പീരീഡിനുള്ളിൽ എത്ര പ്രൊഡക്ഷനാണ് നടത്തേണ്ടത് എന്നുള്ളതാണ് പ്രൊഡക്ഷൻ ബഡ്ജറ്റിൽ നിന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ: എ മാനുഫാക്ചറിംഗ് കമ്പനി സബ്മിറ്റ് ദ ഫോളോയിങ് ഫിഗർ റിലേറ്റിംഗ് ടു പ്രോഡക്റ്റ് എക്സ് ഫോർ ദ ഫസ്റ്റ് ക്വാർട്ടർ ഓഫ് 2007 സെയിൽസ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. സെയിൽസ് നമുക്ക് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജനുവരിയിൽ 62 യൂണിറ്റ്, ഫെബ്രുവരി 48 യൂണിറ്റ്, മാർച്ചിൽ 72 യൂണിറ്റ്, സ്റ്റോക്ക് പൊസിഷൻ ഫസ്റ്റ് ജനുവരി 2000%, ഓഫ് ജനുവരി 2000 സെയിൽസ് 50%, സ്റ്റോക്ക് പൊസിഷൻ 31st March 2007 40,000 യൂണിറ്റ്, സ്റ്റോക്ക് പൊസിഷൻ എൻഡ് ജനുവരി ആൻഡ് ഫെബ്രുവരി 50%, പെർസെൻറ്റേജ് ഓഫ് സബ്സിക്വൻറ്റ് മന്ത് സെയിൽസ്. യു ആർ റിക്വയർഡ് ടു പ്രിപ്പയർ പ്രൊഡക്ഷൻ ബഡ്ജറ്റ് ഫോർ ദ ഫസ്റ്റ് ക്വാർട്ടർ ഓഫ് ദ 2007. ഇതാണ് ക്വസ്റ്റ്യൻ. സിമ്പിൾ ലോജിക്ക്. നമ്മുടെ കയ്യിൽ ക്ലോസിംഗ് സ്റ്റോക്ക് ഉണ്ടായിരിക്കും. ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ മാസത്തിൽ സെയിലൊക്കെ നടന്ന് ബാക്കി നമ്മുടെ ഗോഡൗണിൽ കെട്ടിക്കിടക്കുന്ന സ്റ്റോക്കുകളുണ്ട്. ഇപ്പോൾ ഒരു ബൈക്കാണെങ്കിൽ ഒരു 100 ബൈക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. 100 ബൈക്കിൽ നമ്മൾ ഈ മാസം നവംബർ മാസത്തിൽ നമ്മൾ ലാസ്റ്റ് ഡേ വരെ നമ്മൾ ഒരു 75 ബൈക്കാണ് നമ്മൾ വിറ്റത്. ബാക്കിയുള്ള ബൈക്കാണ് 25, അത് ക്ലോസിംഗ് സ്റ്റോക്കായിട്ട് നമ്മളവിടെ കിടക്കുകയാണ്. അതാണ് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഇപ്പം സെയിൽസിനോട് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക് മൈനസ് ഓപ്പണിംഗ് സ്റ്റോക്ക് ചെയ്താൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. സെയിൽസിനോട് ക്ലോസിംഗ് സ്റ്റോക്ക് കൂട്ടുകയും ആ കിട്ടിയ എമൗണ്ട് ഓപ്പണിംഗ് സ്റ്റോക്ക് മൈനസ് ചെയ്യുകയും ചെയ്താൽ നമുക്ക് കിട്ടുന്ന എമൗണ്ടാണ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സെയിൽസ് യൂണിറ്റ് 60,000, 48,000, 72,000. ജനുവരിയിൽ പ്രൊഡക്ഷൻ എത്രയാണ് നമുക്ക് നോക്കാം. ജനുവരിയിലെ സെയിൽസ് 60,000 രൂപയാണ് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക്. ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് സ്റ്റോക്ക് പൊസിഷൻ അറ്റ് എൻഡ് ക്ലോസിംഗ് എന്ന് പറയുന്നത് ജനുവരി ആൻഡ് ഫെബ്രുവരിൻ്റെ എന്ന പെർസെൻറ്റേജ് ഓഫ് സബ്സിക്വൻറ്റ് മന്ത് സെയിൽസ്. സബ്സിക്വൻറ്റ് മന്തിൻ്റെ സെയിൽസാണ്. അപ്പോൾ ഫെബ്രുവരിയുടെ സെയിൽസ് എന്ന് പറയുന്നത് 48,000 ആണ്. അതിൻ്റെ 50% 24,000 ആണ് കിട്ടിയിരിക്കുന്നത്. ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് ഇവിടെ 30,000. സ്റ്റോക്ക് പൊസിഷൻ ഫസ്റ്റ് ജനുവരി പെർസെൻറ്റേജ് ഓഫ് 2000 സെയിൽസിൻ്റെ 50%. അപ്പം 50% എന്ന് പറഞ്ഞാൽ 60,000 ൻ്റെ 50% 30,000. അപ്പം നമുക്ക് കിട്ടുന്ന എമൗണ്ട് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 54,000 രൂപയാണ്. ഇനി ഫെബ്രുവരിയുടെ പ്രൊഡക്ഷൻ എത്രയാണെന്ന് നോക്കാം. സെയിൽസ് 48,000 രൂപ പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക്. ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് സബ്സിക്വൻറ്റ് മന്തിൻ്റെ ആണ്, 50% ആണ്. അപ്പോൾ മാർച്ചിലെ 72,000 ൻ്റെ 50% 36, 36, 36, 72. അപ്പോൾ 36,000 ക്ലോസിംഗ് സ്റ്റോക്ക്. ഇനി ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് 24,000 കിട്ടിയത് ജനുവരിയുടെ ക്ലോസിംഗ് സ്റ്റോക്കാണ് ഫെബ്രുവരിയുടെ ഓപ്പണിംഗ് സ്റ്റോക്ക്. ഫെബ്രുവരിയുടെ ക്ലോസിംഗ് സ്റ്റോക്കാണ് മാർച്ചിലെ ഓപ്പണിംഗ് സ്റ്റോക്ക്. അപ്പോൾ അതുകൊണ്ട് ഫെബ്രുവരിയിലെ ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് ജനുവരിയുടെ ക്ലോസിംഗ് സ്റ്റോക്കാണ്, 24,000 രൂപ. അപ്പോൾ 48,000 + 36,000 - 24,000 = 60,000 രൂപ എന്നുള്ളതാണ് നമുക്ക് ഫെബ്രുവരിയിലെ പ്രൊഡക്ഷൻ എമൗണ്ട് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മാർച്ചിലെ പ്രൊഡക്ഷൻ എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം.
ആദ്യം സെയിൽസ് എന്ന് പറയുന്നത് 72,000 യൂണിറ്റ്സിലാണ്, 72,000 യൂണിറ്റ്സ് പ്ലസ് ക്ലോസിംഗ് സ്റ്റോക്ക്. ഇവിടെ ക്വസ്റ്റിനകത്ത് തന്നിട്ടുണ്ട് സ്റ്റോക്ക് പൊസിഷൻ 31 മാർച്ച്. ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് 40,000 യൂണിറ്റാണ്. 72,000 സെയിൽസ്, ക്ലോസിംഗ് 40,000 യൂണിറ്റ് മൈനസ് ഓപ്പണിംഗ് സ്റ്റോക്ക്. ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഫെബ്രുവരിയിലുള്ള ക്ലോസിംഗ് ആണ്, മാർച്ചിലെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. മൈനസ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ എമൗണ്ട് 76,000 രൂപയാണ്. അപ്പോൾ അത് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 190,000 രൂപയാണ് ടോട്ടൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. പ്രൊഡക്ഷൻ ബഡ്ജറ്റിൽ ബഡ്ജറ്റ് ചെയ്തിരിക്കുന്ന 190,000 രൂപ പ്രൊഡക്ഷനാണ്. ഫസ്റ്റ് ഫ്ലെക്സിബിൾ ബഡ്ജറ്റ്. ഇറ്റ് ഗീവ് ഡിഫറൻസ് ബഡ്ജറ്റ് കോസ്റ്റ് ഫോർ ഡിഫറെൻ്റ് ലെവൽസ് ഓഫ് ആക്ടിവിറ്റി. എ ഫ്ലെക്സിബിൾ ബഡ്ജറ്റ് ഈസ് പ്രിപ്പയർഡ് ആഫ്റ്റർ മേക്കിംഗ് ആൻ ഇൻ്റലിജൻറ്റ് ക്ലാസിഫിക്കേഷൻ ഓഫ് ആൾ എക്സ്പെൻസ് ബിറ്റ്വീൻ ഫിക്സഡ്, സെമി വേരിയബിൾ ആൻഡ് വേരിയബിൾ. ദർ ആർ ടു വേരിയബിൾ കോസ്റ്റ് ആൻഡ് ഫിക്സഡ് കോസ്റ്റ്. ഫിക്സഡ് കോസ്റ്റ് ഈസ് റിമൈനിങ് ഫിക്സഡ് ഫോർ ഔട്ട്പുട്ടും വേരിയബിൾ കോസ്റ്റ് ഈസ് വേരി വിത്ത് വേരി ചെയ്യുന്ന വേരിയബിൾ കോസ്റ്റ് ഉണ്ട്. ഫിക്സഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റെൻ്റ് ഫിക്സഡ് കോസ്റ്റ് ആണ്. വേരിയബിൾ എന്ന് പറയുന്നത് ചേഞ്ച് ചെയ്യപ്പെടും, വേജൊക്കെ വേരിയബിൾ കോസ്റ്റ് ആയിട്ട് കണക്കാക്കാം. The questions, the expense budget for productions of 10,000 unit in a factory are furnished below. Materials 70 per unit, labor 25 per unit, factory variable factory overhead 20 per unit, fixed factory overhead 1,10,000, variable expense direct 5, selling expense 10% fixed 13, ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസ് 20% ഫിക്സഡ് 7, അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് ഫിക്സഡ് 50,005, ടോട്ടൽ സെയിൽസ് പെർ യൂണിറ്റ് 155. യു ആർ റിക്വയർഡ് ടു പ്രിപ്പയർ ബഡ്ജറ്റ് ഫോർ ദ പ്രൊഡക്ഷൻ ഓഫ് 6,000 യൂണിറ്റ്, 8,000 യൂണിറ്റ്. ഇത് ഫ്ലെക്സിബിൾ ആണ്, 6,000 യൂണിറ്റും 8,000 യൂണിറ്റും. 6,000 യൂണിറ്റ് ഔട്ട്പുട്ട് 8,000 യൂണിറ്റ്. ഫ്ലെക്സിബിൾ ബഡ്ജറ്റാണ് നമ്മളോട് പ്രിപ്പയർ ചെയ്യേണ്ടത്. 6,000 ഉണ്ട്, 8,000 ഉണ്ട്. ആദ്യം വേരിയബിൾ ഓർ പ്രൊഡക്ഷൻ എക്സ്പെൻസ്, പ്രൊഡക്ഷൻ എക്സ്പെൻസ് ആണ്. പ്രൊഡക്ഷനിൽ പറയുമ്പോൾ മെറ്റീരിയൽ ലേബർ ഒക്കെ വരും പ്രൊഡക്ഷൻ എക്സ്പെൻസിൽ. ഇപ്പോൾ മെറ്റീരിയൽസ് 6,000 യൂണിറ്റിൽ 70 പെർ യൂണിറ്റ് ആകുമ്പോൾ 6,000 × 70 = 420,000. പിന്നെ ഔട്ട്പുട്ട് 8,000 യൂണിറ്റിൽ മെറ്റീരിയൽ 70 ആണ്. ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ യൂണിറ്റ് 8,000 യൂണിറ്റിൽ വരുമ്പോൾ 560,000 എമൗണ്ട് വരും. ലേബർ 25 യൂണിറ്റ് 6,000 × 150,000, 24 പെർ യൂണിറ്റ് 8,000 × 2,00,000. ഡയറക്റ്റ് വേരിയബിൾ 5 ആണ്, 5 × 6 = 30, 5 × 8 = 40,000. അപ്പോൾ ടോട്ടൽ പ്രൈം കോസ്റ്റ് കിട്ടും. ആ ഡയറക്റ്റ് എക്സ്പെൻസ് ഡയറക്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്ന എക്സ്പെൻസ് ആണ്. ഡയറക്റ്റ് എക്സ്പെൻസ് കൂട്ടി പ്ലസ് ആഡ് ചെയ്ത് തന്നാൽ പ്രൈം കോസ്റ്റ് കിട്ടും. പ്രൈം കോസ്റ്റ് ഇവിടെ 100 ആണ്. 100 × 6,000 = 6,00,000, 100 × 8,000 = 8,00,000. പ്രൈം കോസ്റ്റ് ടോട്ടൽ നമുക്ക് 8,00,000 കിട്ടി. ഇനി ഫാക്ടറി ഓവർഹെഡ്. ഫാക്ടറി ഓവർഹെഡ് വേരിയബിൾ ഓവർഹെഡും ഫിക്സഡ് ഓവർഹെഡാണ്. ഫാക്ടറി ഓവർഹെഡ് എന്ന് പറയുമ്പോൾ ഇതിന് മുന്നോട്ട് ഫിക്സഡ് ഓവർഹെഡ് റിമൈനിങ് ഫിക്സഡ് ആണ് വരേണ്ടത്. വേരിയബിൾ എന്ന് പറഞ്ഞാൽ വേരി ഇൻ ഔട്ട്പുട്ടാണ് വേരിയബിൾ കോസ്റ്റ്, വേരിയബിൾ ഓവർഹെഡ് എന്ന് പറയുന്നത്. ഓവർ ഹെഡ് എന്ന് പറയുന്ന ആൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസിനെയാണ് ഓവർ ഹെഡ് എന്ന് പറയുന്നത്. വി ആൾറെഡി ഡിസ്കസ് ദാറ്റ് വേരിയബിൾ ഓവർ ഹെഡ് ഹിയർ. വേരിയബിൾ ഫാക്ടറി ഓവർ ഹെഡ് 20 ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ വേരിയബിൾ ഓവർ ഹെഡ് 6,000 യൂണിറ്റിന് 20 × 6,000 120,000. 20 × 8,000 യൂണിറ്റിലാണെങ്കിൽ ഫ്ലെക്സിബിൾ 8,000 യൂണിറ്റിലേക്ക് വരുമ്പോൾ അത് 20 × 8,000 = 160,000. ഇനി ഫിക്സ്ഡ് ഓവർഹെഡ് ആണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഫിക്സ്ഡ് ഓവർഹെഡ് എന്ന് പറയുമ്പോൾ
ഫിക്സഡ് ഓവർഹെഡ് 16.67, ഇത് 1 ലാക്കാണ് നമുക്ക് കിട്ടേണ്ടത്. ഫിക്സഡ് ആണ്, റിമൈനിങ് ഫിക്സഡ് ആണ്. ക്വസ്റ്റിനകത്ത് നേരിട്ട് തന്നെ തന്നിട്ടുണ്ട് ഫിക്സഡ് ഫാക്ടറി ഓവർഹെഡും 1 ലാക്കാണ്. 1 ലാക്ക് ആണ് ഫിക്സഡ് ഓവർഹെഡ്. ഇനി അതിൻ്റെ യൂണിറ്റ് പെർ യൂണിറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. 1 ലാക്കാണ് തന്നിരിക്കുന്നത്. അപ്പോൾ 6000 യൂണിറ്റിനാണെങ്കിൽ 1 ലാക്ക് ഡിവൈഡഡ് ബൈ 6000 യൂണിറ്റ് 16.66 ആണ്. 16.67 പെർ യൂണിറ്റ്. ഒരു യൂണിറ്റിന് 16.67 ആണ് വരിക. അത് 6000 യൂണിറ്റിനാണെങ്കിൽ 8000 ആണ് നമ്മോട് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ 1 ലാക്ക് ഡിവൈഡഡ് ബൈ 8000 12.5 ആണ് വരിക. ഇനി 1 ലാക്ക് ഇൻറ്റു 9000 ആണെങ്കിൽ 1 ലാക്ക് ഡിവൈഡഡ് ബൈ 9000 ഇയർ ഫിക്സഡ് ഫിക്സഡ് എക്സ്പെൻസസ് റിമൈനിങ് ഫിക്സഡ് ആയിരിക്കണം. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇവിടെ 16.67 വന്നത്, 12.5 വന്നത്. അവിടെ റിമൈനിങ് ഫിക്സഡ് ആണ്, അല്ലെങ്കിൽ ഫിക്സഡ് ഓവർഹെഡ് ഫിക്സഡ് ആണ്. 1 ലാക്കാണ് വരേണ്ടത്. അപ്പോൾ യൂണിറ്റിൽ 6000 യൂണിറ്റിലെ എമൗണ്ട് എത്ര, 8000 യൂണിറ്റിലെ എമൗണ്ട് പെർ യൂണിറ്റ് എത്രയാണ് വരിക. അപ്പോൾ ഫാക്ടറി ഓവർഹെഡ് പ്ലസ് ചെയ്ത വർക്ക് കോസ്റ്റ് കിട്ടും. ആൾ വേരിയബിൾ ഓവർഹെഡും ഫിക്സഡ് ഓവർഹെഡും വർക്ക് കോസ്റ്റ് കിട്ടും. വർക്ക് കോസ്റ്റ് ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തതാണ്. 136.67 പ്രൈം കോസ്റ്റും ഫാക്ടറി ഓവർഹെഡും പ്ലസ് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ് വർക്ക് ഓവർഹെഡ് 136.67 132.5. ഇത് ടോട്ടൽ ചെയ്യുമ്പോൾ 8,20,000 ടോട്ടൽ ചെയ്യുമ്പോൾ 10,60,000. ഇനി അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് ഫിക്സഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇയർ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസസ് 50,000. അപ്പോൾ 50,000 ആണ് ഫിക്സഡ് ആണ്. അഡ്മിനിസ്ട്രേറ്റീവ് ഫിക്സഡ് ആണ് 50,000. അപ്പോൾ 50,000 6,000 യൂണിറ്റിന് 8.33 8,000 യൂണിറ്റിന് 6.25 ആണ് വരിക. കാരണം അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസസ് ഫിക്സ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ 50,000 വരാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് പെർ യൂണിറ്റ് 8.33 6.25 ആവാൻ കാരണം. ഇനി കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇത് രണ്ടും ആഡ് ചെയ്യുക, അതായത് പ്രൈം കോസ്റ്റ് പ്ലസ് വർക്ക് കോസ്റ്റ് പ്ലസ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് ഫിക്സഡ് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് ആഡ് ചെയ്ത നമുക്ക് കിട്ടുന്നതാണ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. 145 138.75 ഇത് എമൗണ്ട് എന്ന് പറയുന്നത് 870,000 1,110,000 രൂപയാണ് വരുന്നത്. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ നിന്ന് സെല്ലിങ് എക്സ്പെൻസസ് ഫിക്സഡ് ആണ്, 10% ഓഫ് ഫിക്സഡ് 13,000 ആണ്. അപ്പോൾ പെർ യൂണിറ്റ് എങ്ങനെയാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. 6,000 യൂണിറ്റിന് 30,000 ഡിവൈഡഡ് ബൈ 6,000 2.17. 8,000 ആണെങ്കിൽ 13,000 ഡിവൈഡഡ് ബൈ 8,000 1.63 ആണ്. അതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന എമൗണ്ട്. 2.17 1.63 13,000 ഫിക്സഡ് ആണെങ്കിൽ ഫിക്സഡ് തന്നെ ആയിരിക്കണം. വേരിയബിളിനാണ് ചേഞ്ച് വരും. വേരിയബിൾ എന്ന് പറയുമ്പോൾ 90% ഓഫ് 13 13 90% എന്ന് പറയുന്നത് 11.70 11.70 ഇത് വേരിയബിളാണ്. കാരണം ഇവിടെ 6,000 ഇൻറ്റു 11.7 70,200 11.7 ഇൻറ്റു 8,000 93,600 ആണ്. അത് ഫ്ലെക്സിബിൾ ആണ്. അതാണ് ഫ്ലെക്സിബിൾ. ഫ്ലെക്സിബിൾ ചേഞ്ചബിൾ ആണ്. അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലെക്സിബിൾ മീൻസ് ചേഞ്ചബിൾ ആണ്. ഇനി ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസ് ഫിക്സഡ് റിമൈനിങ് ഫിക്സഡ് ആയിരിക്കും. 14,000 ഡിവൈഡഡ് ബൈ 6.33 14,000 ഡിവൈഡഡ് ബൈ 8,000 1.75 ആണ് ഇവിടെ കിട്ടിയിരിക്കുന്ന എമൗണ്ട്. എമൗണ്ട് എന്ന് പറയുന്നത് 2.33 ഇൻറ്റു 6,000 14,000 1.75 ഇൻറ്റു 8,000 14,000
നെക്സ്റ്റ് വേരിയബിൾ ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസ് ആണ്. 80% ഓഫ് ഫിക്സഡ് 20ഉം 80 വേരിയബിളാണ്. അപ്പോൾ 5.6 80%, 7.80%, 5.6 5.6 6,000 33,600, 5.6 × 8,000 44,800 രൂപ ഇത് തമ്മിൽ കൂട്ടുക, അതായത് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനും സെല്ലിങ് എക്സ്പെൻസും ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസും കൂട്ടിയാൽ നമുക്ക് കിട്ടുന്ന അതാണ് ടോട്ടൽ കോസ്റ്റ് ഓഫ് സെയിൽസ്. 166.80, 1,00,800, 159.43, 1,275,400. ടു ബി ക്ലിയർ മോർ, ഇവിടെ ക്വസ്റ്റിന് അകത്ത് ഫ്ലെക്സിബിൾ ബഡ്ജറ്റാണ് നമ്മളോട് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞത്. 6,000 യൂണിറ്റിൻ്റെയും 8,000 യൂണിറ്റിൻ്റെയും തന്നിട്ടുണ്ട്. ഇവിടെ എക്സ്പെൻസ് ബഡ്ജറ്റഡ് ഫോർ പ്രൊഡക്ഷൻ 10,000 യൂണിറ്റിൻ്റെ ഫാക്ടറിയിലെ എമൗണ്ടാണ് നമുക്ക് താഴെ തന്നിരിക്കുന്നത്, ക്വസ്റ്റ്യനകത്ത് തന്നിരിക്കുന്നത്. ഫിക്സഡ് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഫിക്സഡ് തന്നെ നമ്മൾ ചെയ്യണം, അതായത് സെല്ലിങ് എക്സ്പെൻസസ് 10% ഫിക്സഡ് ആണെങ്കിൽ 1,00,000 ഫിക്സഡ് ഫാക്ടറി അവിടെ 1,00,000 തന്നെ ആയിരിക്കണം. അത് 6,000 യൂണിറ്റ് ആയാലും 8,000 യൂണിറ്റ് ആയാലും 1,00,000 തന്നെ ആയിരിക്കണം. എന്നുവെച്ചാൽ ലേബർ 25 × 6,000 ഡയറക്റ്റ് വേരിയബിൾ എക്സ്പെൻസ് 5 each അത് ഡയറക്റ്റ് എക്സ്പെൻസ് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ എന്ന് പറയുന്നത് പ്രൈം കോസ്റ്റ് ആയിട്ട് കിട്ടും. ഈ പ്രൈം കോസ്റ്റിനോട് ഫാക്ടറി ഓവർ ഹെഡായ വേരിയബിൾ ഓവർ ഹെഡും ഫിക്സഡ് ഓവർ ഹെഡും പ്ലസ് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ് വർക്ക് കോസ്റ്റ്. വർക്ക് കോസ്റ്റിനോട് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസും ഫിക്സഡ് ആഡ് ചെയ്ത കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കിട്ടും. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനിൽ സെല്ലിങ് എക്സ്പെൻസ് അതായത് ഫിക്സഡും വേരിയബിളും ആഡ് ചെയ്യണം, അതിനോട് ഡിസ്ട്രിബ്യൂഷൻ സെല്ലിങ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസസ് ആഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നതാണ് ടോട്ടൽ കോസ്റ്റ് ഓഫ് സെയിൽസ് എന്ന് പറയുന്നത്. ഫിക്സഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഫിക്സഡ് തന്നെ ആയിരിക്കണം. 14,000 × 14,000 ഫിക്സഡ് ആൻഡ് ടോട്ടൽ കോസ്റ്റ് ഓഫ് സെയിൽസ്. അപ്പോൾ ഫ്ലെക്സിബിൾ ബഡ്ജറ്റിൽ 6,000 യൂണിറ്റിൽ കോസ്റ്റ് ഓഫ് സെയിൽസ് എന്ന് പറയുന്നത് 1,00,800 10,00,800 8,000 യൂണിറ്റിലാണെങ്കിൽ 12,75,400 രൂപയാണ്. ഫിക്സ്ഡ് ബഡ്ജറ്റ്, ഇറ്റ് ഹാസ് ബി ഡിഫൈൻഡ് ആസ് എ ബഡ്ജറ്റ് വിച്ച് ഈസ് ഡിസൈൻഡ് ടു റിമെയിൻ അൺചേഞ്ച് ഇറസ്പെക്റ്റീവ് ഓഫ് വോളിയം ഓഫ് ഔട്ട്പുട്ട് ഓർ ടേൺ ഓവർ അറ്റൈൻഡ്. ഇറ്റ് ഈസ് എ റിജിഡ് ബഡ്ജറ്റ് ആൻഡ് ഈസ് ഡൗൺ ഓൺ അസംഷൻ ദാറ്റ് ദർ വിൽ ബി നോ ചേഞ്ച് ഇൻ ദ ബഡ്ജറ്റ് ലെവൽ ഓഫ് ആക്ടിവിറ്റീസ്. നമ്മൾ ഫ്ലെക്സിബിൾ ബഡ്ജറ്റ് നമ്മൾ കണ്ടു, ഫ്ലെക്സിബിൾ ആണ്, ചേഞ്ചബിൾ ആണ്. പക്ഷേ ഫിക്സഡ് ബഡ്ജറ്റിൽ ദർ ഈസ് നോ ചേഞ്ച് ഇറസ്പെക്റ്റീവ് ഓഫ് വോളിയം ഓഫ് ഔട്ട്പുട്ട് ആൻഡ് ടേൺ ഓവർ. ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ സെയിൽസ് ആണെന്നാണ് അർത്ഥം. ടേൺ ഓവർ മീൻസ് സെയിൽസ്, സെയിൽസിൻ്റെയോ എമൗണ്ട് ഓഫ് ഔട്ട്പുട്ടിൻ്റെയോ ഇതിൽ വ്യത്യാസം ഉണ്ടാവില്ല, റിമെയിനിങ് ഫിക്സ്ഡ് ആയിരിക്കും എന്നുള്ളതാണ്.